അറബിക് സ്നാക്സായ ഫലാഫലിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഫലാഫൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു 30 മീഡിയം സൈസ് ഫലാഫലിനുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കുറവ് മതി എന്നുണ്ടെങ്കിൽ ഈ അളവ് ജസ്റ്റ് ഹാഫ് ചെയ്തോ ഇതിൻ്റെ ക്വാർട്ടറായിട്ടൊക്കെ അളവ് എടുത്താൽ മതിയാവും ഓരോ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ 2 കപ്പ് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഓവർനൈറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് ഡ്രെയിൻ ചെയ്തെടുത്ത വെള്ളക്കടലയാണിത്. പിന്നെ മല്ലിയില 1 കപ്പ്, 2 കപ്പ് വെള്ളക്കടലയ്ക്ക് 1 കപ്പ് മല്ലിയില എന്നുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവോള 1.5 എണ്ണം മീഡിയം സൈസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി 4 അല്ലി, പച്ചമുളക് 2 എണ്ണം, ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ 3 ടേബിൾ സ്പൂൺ, ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂൺ, ബ്ലാക്ക് പെപ്പർ പൊടിച്ചെടുത്തതാണിത്, ഇത് 2 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിത് ഓയിൽ യൂസ് ചെയ്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഒരു ഫുഡ് പ്രോസസ്സറിലേക്ക് കടല ഇട്ട് കൊടുക്കാം. കടലയെ നമുക്കൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്ത വെള്ളക്കടലയിലേക്ക് സവോള, മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, ഓൾ പർപ്പസ് ഫ്ലോർ, ബ്ലാക്ക് പെപ്പർ പൊടിച്ചെടുത്തത് എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്ത മിക്സ് ഞാനൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഒപ്പം ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഫലാഫലിൻ്റെ ഷേപ്പിൽ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാനിൽ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും മസാലയിൽ നിന്നും ഓരോ ചെറിയ ബോൾസ് പ്രിപ്പയർ ചെയ്തിട്ട് ഈ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് കോരിയെടുത്തതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.